ഹായ് എവ്രി വൺ വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പം ഇന്നത്തെ വീഡിയോ എന്നെ കാണുമ്പോൾ വിചാരിക്കും ഉറങ്ങിണീറ്റ കൊലയാണ് എന്നുള്ളത്. ഉറങ്ങിണീറ്റ തന്നെയാണ്. അപ്പം നിങ്ങൾ തമ്മിലിൽ കണ്ട പോലെ പോസ്റ്റ് കോവിഡ് കോഫ്. എനിക്കിപ്പം കോവിഡ് വന്നത് ജാനുവരി 7-നായിട്ടായിരുന്നു എനിക്ക് കോവിഡ് വന്നിട്ടുണ്ടായത്. ഇപ്പം എത്ര മാസമായി? 6 മാസം 4 മാസം 6 മാസത്തിനടുത്ത് എന്താണെങ്കിലും ആയിട്ടുണ്ട്. ഇപ്പോഴും എനിക്ക് ചുമ കംപ്ലീറ്റ് മാറിയിട്ടില്ല. അപ്പം ചില ആൾക്കാരിൽ ഈ കോഫ് കോവിഡ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഒന്ന് ഇരിക്കട്ടെ കോവിഡ് വന്നു കഴിഞ്ഞാൽ ഈ ചുമ പോവാൻ ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. ഞാൻ പല ടൈപ്പ് എന്താണ് മെഡിസിൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. ആൻറ്റിബയോട്ടിക് കഴിച്ചു, ഹോമിയോ കഴിച്ചു, ആയുർവേദം കഴിച്ചു, ഒന്നും മാറുന്നില്ല. ഞാനിവിടെ വന്നപ്പോഴും ഞാൻ ആൻറ്റിബയോട്ടിക് ടാബ്ലറ്റ്സ് ആയിട്ടാണ് വന്നത്. എന്നിട്ടും ഈ ആൻറ്റിബയോട്ടിക് കഴിക്കുന്നതോറും നമുക്ക് ക്ഷീണം കൂടും. എനിക്ക് ഹെയർ ഫോൾ കാണുമ്പോൾ മനസ്സിലാവാൻ മതിയാവും. എനിക്ക് ഹെയർ ഫോൾ നന്നായിട്ട് വരുന്നുണ്ട്. ഒന്നാമത് പോസ്റ്റ് കോവിഡ് ഹെയർ ഫോൾ എന്തായാലും ഉണ്ടാകും, അതിൻ്റെ കൂട്ടത്തിൽ ആൻറ്റിബയോട്ടിക്കും കൂടി എടുക്കുമ്പോൾ. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എല്ലാവരും അത് ചെയ്ത് നോക്കി ഇത് ചെയ്ത് നോക്കി എന്നൊക്കെ പറയുമെങ്കിലും എനിക്കൊന്നുമില്ല ഇഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ എനിക്ക് ചുമച്ചിട്ടുണ്ടാവുന്ന പ്രശ്നം, ചുമച്ചിട്ട് ഛർദ്ദിക്കുക ഞാൻ, എസ്പെഷ്യലി രാത്രിയൊക്കെ ആകുമ്പോഴേക്ക് നല്ല ഛർദി. അതുപോലെ തന്നെ എനിക്ക് സ്മെൽ സെൻസിറ്റിവിറ്റി വരാൻ തുടങ്ങി. ഒരു ചെറിയൊരു മണം, പറ്റാത്ത മണം ആകുമ്പോഴേക്ക് ചുമ വരിക. ഈ ചുമ വന്നു കഴിഞ്ഞാൽ എനിക്ക് ചുമയ്ക്കുമ്പം കഫ ഇങ്ങനെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരൂല, സൗണ്ട് ഉണ്ടാവും ഇങ്ങനെ കുറുകുന്നത്. ഓൾറെഡി എനിക്ക് ന്യൂമോണിയ ആയിട്ട് ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുണ്ടായിരുന്നു. അത് വലിയ പ്രശ്നമൊന്നുമില്ലെങ്കിലും ശ്രദ്ധിക്കണം ഇപ്പോഴും. പിന്നെ ചില സമയത്ത് ചുമച്ചിട്ട് ഈ ഛർദിയോടൊപ്പം തന്നെ എനിക്ക് ശ്വാസം മുട്ടാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ചുമ ചിലരിൽ കുറേ കാലെടുക്കും മാറാൻ. ഈ ചുമയ്ക്കുന്ന സമയത്ത് ഈ ശ്വാസം മുട്ടൽ വരാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളത്. അങ്ങനെ ഞാൻ നമ്മൾ ഇൻഹേലർ ഉണ്ടല്ലോ, അത് ശരിക്കും എനിക്ക് യൂസ് ചെയ്യുന്നതിനോട് തീരെ താല്പര്യമില്ലെങ്കിലും പക്ഷേ യൂസ് ചെയ്തേ പറ്റുള്ള. ഒരു ദിവസം 2-3 പ്രാവശ്യം വെച്ചിട്ട് ഞാൻ ചുമച്ചിട്ട് ശ്വാസം മുട്ടുമ്പോൾ ഇൻഹേലർ എടുക്കും. അതിനായിട്ട് എത്ര പ്രാവശ്യം നോക്കാണ്ട് തന്നെ എടുക്കാറുണ്ട്. ഇതൊരു കണ്ടിന്യൂസ് ആയതിനു ശേഷം എനിക്ക് എൻ്റെ ആരോഗ്യം നോക്കണം. പിന്നെ പ്രത്യേകിച്ച് രാത്രി കിടക്കുന്ന സമയത്താണ് ചുമ ഉണ്ടാവുകയാണെങ്കിൽ ഈ ചുമ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകണം. അപ്പോൾ രാത്രി ഉറക്കക്കേടും രാവിലെ ആകുമ്പോഴൊക്കെ പ്രശ്നമുണ്ട്. പിന്നെ ഞാനിപ്പം നിൽക്കുന്ന അപ്പാർട്ട്മെൻറ്റിലാണെങ്കിൽ ബാൽക്കണി ഇല്ലാത്തതിനെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം തുണി ഉണക്കാൻ വേണ്ടിയിട്ട് ഇടുക നമ്മൾ അകത്തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലുണ്ടാകും. പിന്നെ ഈ വാതിൽ തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ ഈ സ്മെല്ലൊക്കെ പോകാനൊന്ന് തുറന്നിടാണെങ്കിൽ പൊടി വന്നിട്ട് ഭയങ്കര പ്രശ്നമാണ്. അപ്പം നമ്മൾ അപ്പാർട്ട്മെൻറ്റ് ചിലപ്പോൾ മാറും, ഒന്ന് നോക്കിയിട്ട് എങ്ങനെയാണ് നോക്കിയിട്ട്. അപ്പം അങ്ങനത്തെ ഇതുള്ളതിനെ കൊണ്ടൊക്കെ എനിക്ക് ഈ ചുമ നിൽക്കുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഇപ്പോഴും ചെറുതായിട്ട് ഉണ്ടാവും കേട്ടോ സംസാരിക്കുമ്പം. അപ്പം എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ ഈ ഒരു റെമഡി. അപ്പം അത് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് എല്ലാ ചുമക്കാർക്കും, അത് പോസ്റ്റ് കോവിഡ് നല്ല ചുമ ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഈ ഒരു ഇത് കുടിക്കുന്ന സമയത്ത് ചുമ വന്ന് ഛർദ്ദിക്കുമ്പം നന്നായിട്ട് കഫം പോവുകയും ചെയ്യും. അതും നമുക്ക് നല്ലതാണ്. അപ്പം ഒന്ന് ചുമ നിൽക്കണമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യണമെങ്കിലും ഈ ഒരു ഐറ്റം കുടിച്ചാലും നമുക്ക് നിൽക്കും. ഇന്നലെയൊക്കെ എനിക്ക് രാത്രി ഞാനിത് കണ്ടിന്യൂസ് ഞാൻ കുടിക്കലുണ്ടായിരുന്നു ഒരാഴ്ച. പക്ഷെ ഞാൻ ഈ ഒരു വീക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ മടിയായിട്ട് ഞാൻ നിർത്തിയിട്ടുണ്ട്. അപ്പം ഞാനിത് കാണിക്കുന്നതിന് മുന്നേ ആയിട്ട് എൻ്റെ അടുത്ത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ് ഇപ്പോൾ ഡേ ക്രീമോ നൈറ്റ് ക്രീമോ ഏതാ നല്ലത് എന്നുള്ളത്. ഇത് ഞാൻ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. ഇത് മമ്മാത്തിൻ്റെ ഉപ്റ്റൺ നൈറ്റ് ക്രീം ആൻഡ് ഉപ്റ്റൺ ഡേ ക്രീമാണ്. ഈ ഡേ ക്രീമാണ് ഞാനിവിടെ യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വിത്ത് ടേമറിക് ആൻഡ് സാഫ്രോൺ ആണ്. ഇതിൽ SPF 30 ഉള്ളതിനെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നല്ല ചൂടാണ് എന്നുള്ളത്, നല്ല വെയിലാണ് ഇപ്പം എസ്പെഷ്യലി UAE-ൽ. അപ്പം ഈ SPF 30 വെച്ചിട്ടാണ് ഞാനിപ്പം ഇത് അപ്ലൈ ചെയ്യുകയാണ്. അത്യാവശ്യം 2-3 പമ്പ് എടുക്കുന്നുണ്ട്.
പറയുന്നുണ്ട്. കാരണം അത്രയും തന്നെ നമുക്ക് യൂസ് ചെയ്യണം എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം ഞാൻ ഒരു ഭാഗത്ത് തേച്ച് കൊടുക്കുകയാണ്. ഇതിൽ ഫോർ സ്കിൻ ബ്രൈറ്റനിങ് കൂടിയാണ് ഈ ഒരു മമാഅർത്തിൻ്റെ ഈ ഒരു ഡേ ക്രീമിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊരു ബ്രൈറ്റ് എഫക്റ്റ് കിട്ടാനും സഹായിക്കും. ഇത് പാരബൻ ഫ്രീ ആണ്, സിലിക്കോൺ ഫ്രീ ആണ്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്, എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റുന്നതും കൂടിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 599 റുപ്പീസാണ്. ഇത് ഡേ ക്രീമും നൈറ്റ് ക്രീമും ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇതേപോലെ തന്നെ നമ്മളെപ്പോഴും നെക്കിനും ഈ സൺ എക്സ്പോസ്ഡ് ആവുന്ന ഭാഗത്തൊക്കെ ഇത് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു ബ്രൈറ്റ് ആൻഡ് ഗ്ലോ സ്കിന്ന് കിട്ടാൻ കൂടി ഈ ഒരു ഡേ ക്രീം സഹായിക്കും. ഇപ്പം ഒരുപാട് ഡേ ക്രീംസ് മാർക്കറ്റിൽ അവൈലബിൾ ആണെങ്കിലും SPF ഉള്ളതായതിനെ കൂടെ നമുക്ക് എക്സ്ട്രാ ഒരു ലെയറും കൂടി ഇപ്പോൾ ഇടേണ്ട ആവശ്യം വരില്ല. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തൊരു എഫക്റ്റ് ഉണ്ടാകും. ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ വന്നതിന് ശേഷം ഈ ഒരു ഡേ ക്രീമും ഇനി ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു SPFും സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് യൂസ് ചെയ്യുമ്പോൾ നല്ല ഗ്ലോ കിട്ടുന്നുണ്ട്, സ്കിന്നിക്ക് കാണാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് റെസിപ്പി നോക്കാം കേട്ടോ. ഈ ഒരു കോവിഡിൻ്റെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്ന സാധനങ്ങളാണ് ഓരോന്നായിട്ട് കാണിക്കാം. നമ്മൾ വീട്ടിലുള്ള സ്ഥിരമായിട്ടുള്ള ഇഞ്ചിയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ മിച്ചുവിൻ്റെ സൗണ്ട് ഉണ്ടാകും. എത്ര മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞാലും ആൾ മിണ്ടും കേട്ടോ. ഇഞ്ചിയാണുള്ളത്. ഇഞ്ചി തൊണ്ടയ്ക്കൊക്കെ നല്ലതാണ് എന്നാണ് പറയുന്നത്. പിന്നെ ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങയിൽ സിട്രിക് ആസിഡ് നമുക്ക് നല്ലതാണ്. ആൻറ്റി ബാക്ടീരിയൽ ഇതൊക്കെയുള്ള പ്രോപ്പർട്ടീസ് ഉള്ളതിനെ കൊണ്ട് തന്നെ. പിന്നെ തേനാണ്, ഹണിയാണ്. അപ്പോൾ ഹണി ആണെങ്കിലും നമുക്ക് ആവശ്യത്തിന് യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഇതിന് 2 ഇൻഗ്രീഡിയൻസും കൂടി ഉണ്ട്, 2 പൊടികളാണ്. അത് നമുക്ക് ഉണ്ടാക്കുമ്പോൾ കാണിക്കാം. ഞാൻ ഒരു കഷ്ണം ഇഞ്ചി ഞാൻ എടുത്തിട്ടുണ്ട്, ക്ലീൻ ആക്കിയിട്ട്. ഇത് നമ്മൾ മിക്സിയിലിട്ടിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചതച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും എടുക്കാം കേട്ടോ. മിക്സിയിൽ ഞാൻ ഒരു തുള്ളി വെള്ളം പോലും എടുക്കാണ്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് ഇത് നമ്മൾ സ്ട്രെയിനർ വെച്ചിട്ട് സ്ട്രെയിൻ ചെയ്തിട്ട് ആ ജ്യൂസാണ് എടുക്കുന്നത്. ഇതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ നമുക്ക് എത്ര കഴിക്കാൻ പറ്റുമോ നമുക്ക് ആ ഒരു കുറച്ച് അളവിൽ മതി, ഒരുപാട് വേണമെന്നൊരു നിർബന്ധമില്ല. അപ്പോൾ ഇത്രയാണ് ഞാൻ എടുത്തിട്ട് സ്ട്രെയിനർ വെച്ചിട്ട് സ്ട്രെയിൻ ചെയ്തിട്ട് എടുക്കണം. ഓക്കെ, ഇഞ്ചീൻ്റെ നീരാണ് പറഞ്ഞത്, ഇതിൽ വെള്ളം പാടില്ല കേട്ടോ. പിന്നെയും പറയുന്നത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ഇത്രയുമാണ് ഇഞ്ചീൻ്റെ നീര് എടുത്തിട്ടുള്ളത്. ഇനി ഇതോട് ഇതിൻ്റെ സെയിം ക്വാണ്ടിറ്റി തന്നെ നമ്മളിനി എടുക്കാൻ വേണ്ടിയിട്ട് പോണത് ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങേൻ്റെ കുരു പോക്കിയിട്ട് നമുക്ക് എന്താക്കാം, നന്നായിട്ട് സ്ക്യൂസ് ചെയ്തിട്ട് എടുക്കാം എന്നാണ് അപ്പം ഇതും സെയിം ക്വാണ്ടിറ്റി തന്നെ എടുക്കുന്നതാണ്. ഞാൻ അങ്ങനെ നോക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു അളവ് ഒരുപാടല്ലാണ്ട് ഇഞ്ചിനീരും ഇതും സെയിം അളവ് തന്നെ ഞാൻ എടുത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുകയാണ് ചെറുനാരങ്ങേൻ്റെ നീര്. ഇത് നമുക്ക് ആവശ്യമുള്ളത് 2 പൊടികളാണ്. ഇത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു നുള്ള്, എത്രയാണോ വേണ്ടത് അത്ര മാത്രം എടുത്താൽ മതി കേട്ടോ. മഞ്ഞൾപ്പൊടി അതൊരു ഈ പറഞ്ഞ പോലെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ ഇതായ പ്രോപ്പർട്ടീസ് ഉള്ളതിനെ കൊണ്ട് തന്നെ ഒരു നുള്ള് മഞ്ഞളാണ്. അത് വീട്ടിൽ നമ്മൾ കറക്കി എടുക്കുന്നത് തന്നെയാട്ടോ എടുക്കുന്നത്. അതിനുശേഷം നമ്മൾ എടുക്കുന്നത് ഇവിടെ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടിച്ചിട്ട് അതിൻ്റെ പൊടി എടുത്തിട്ട് അതും ഒരു പൊടിക്ക് നമുക്ക് കഴിക്കാവുന്ന എരിവിന് വേണ്ടിയിട്ട് മാത്രം ആ ഒരു പൊടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിൻ്റെ ആ ഒരു ചവർപ്പും ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഹണി യൂസ് ചെയ്യണം. അതും ആവശ്യത്തിന് നിങ്ങൾക്ക് ഹണി ഇത്ര കുറവ് കൂടുതലും ഒന്നുമില്ല, നമുക്ക് വേണ്ട അത്ര എടുത്തിട്ട് നമുക്കിതിൽ മിക്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഡ്രിങ്കാണ് നമ്മൾ ഈ ഒരു സമയത്ത്, ഈ കോഫുള്ള സമയത്ത് കുടിക്കുക. ഈവൻ കോവിഡ് ഉള്ള സമയത്താണെങ്കിലും ഈ സെയിം ഡ്രിങ്ക് നമുക്ക് കുടിക്കാം കേട്ടോ.